ഹായ്, ഇന്ന് എല്ലാവരും ഭയപ്പെടുന്നത് ഫോണ് ഹാക്കാവുമോ എന്നുള്ള ഭയമാണ്. കാരണം മറ്റൊന്നുമല്ല, ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത് UPI പേയ്മെന്റുകളാണ്. ഗൂഗിൾ പേ, ഫോൺ പേ, ബാങ്കിംഗ് ആപ്ലിക്കേഷനുകൾ, സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ, ഇവയെല്ലാം ഹാക്കാവുമോ അല്ലെങ്കിൽ ഫോൺ തന്നെ ഹാക്കാവുമോ എന്നുള്ള ഭയമാണ്. ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനുകൾ, അത് APK ആയിക്കോട്ടെ, പ്ലേ സ്റ്റോറിലുള്ളതായിക്കോട്ടെ, ഈ ആപ്ലിക്കേഷനുകൾ സേഫാണോ എന്നുള്ളതാണ്. അപ്പൊ അത് സേഫ് ആണോ എന്നറിയാനായിട്ട് ഗൂഗിളിൽ തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അതിനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതും ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാം. അത് കാണാത്ത കൂട്ടുകാർക്ക് ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനുകൾ എന്തെങ്കിലും തരത്തിൽ പ്രശ്നമുണ്ടോ എന്ന് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനുകൾ എല്ലാം തന്നെ അപ്ഡേറ്റഡ് വേർഷൻ ആയിരിക്കണം. കാരണം ഓരോ ആപ്ലിക്കേഷനും അത് അപ്ഡേറ്റ് കൊണ്ടുവരുന്നത് എന്തെങ്കിലും സെക്യൂരിറ്റി പ്രോബ്ലോ, എന്തെങ്കിലും മാൽവെയറോ സ്പൈവെയറോ അല്ലെങ്കിൽ ആപ്ലിക്കേഷന്റെ എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പരിഹരിച്ചുകൊണ്ടാണ് അവർ പുതിയ അപ്ഡേഷൻ കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ നിർബന്ധമായിട്ടും അപ്ഡേറ്റ് ചെയ്യണം എന്ന് പറയുന്നത്. അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മുടെ ഫോണിന് സുരക്ഷ കൂടുതൽ വർദ്ധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഗൂഗിൾ ഒരു കിടിലൻ അപ്ഡേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ആ അപ്ഡേറ്റ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. അപ്പൊ ഇത്തരം ടെക്നോളജി അറിവുകൾ ലഭിക്കാനായിട്ട് ജാഫർ പൊന്നാനി എന്ന ഈ ഒരു ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും എല്ലാ കൂട്ടുകാരും ഫോളോ ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത ശേഷം താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഗൂഗിൾ എന്ന് കാണാൻ സാധിക്കും. ഈ ഗൂഗിൾ എന്നുള്ള ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു പുതിയൊരു രീതിയിലായിരിക്കും കാണാൻ സാധിക്കുക. ഇവിടെ ബാക്കപ്പ് ഈസ് ഓൺ എന്നും അതോടൊപ്പം തന്നെ എയർബി ഷെയർ, ഗൂഗിൾ വാലറ്റ്, ഫൈൻഡ് മൈ ഡിവൈസ്, പാസ്വേഡ് മാനേജർ, ഇങ്ങനെ ഒരു 5 ഓപ്ഷനാണ് ഉള്ളത്. ഓൾറെഡി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഗൂഗിൾ ഫോട്ടോസുമായി നമ്മുടെ ഇമെയിൽ ID കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ സിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്ന ഫോട്ടോകളും വീഡിയോകളും സകല കാര്യങ്ങളും നമ്മുടെ ഗൂഗിൾ ഫോട്ടോസിലേക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ ബാക്കപ്പ് ആയിക്കൊണ്ടിരിക്കും. അപ്പൊ ഇങ്ങനെ ബാക്കപ്പ് ആയി കഴിഞ്ഞാൽ ജിമെയിൽ സ്റ്റോറേജും ഗൂഗിൾ ഫോട്ടോ സ്റ്റോറേജും ഗൂഗിൾ ഡ്രൈവ് സ്റ്റോറേജും പെട്ടെന്ന് ഫുള്ളാവും. ആകെ 15 GB സ്റ്റോറേജ് മാത്രമാണ് ഇത് 3 നൽകുന്നത്. അതുമാത്രമല്ല, നമ്മുടെ ഈ ഒരു ഇമെയിൽ ID വേറെ ആരും ഉപയോഗിച്ചു കഴിഞ്ഞാലും അവർക്കും നമ്മുടെ ഫോണിലുള്ള ഫോട്ടോകളും വീഡിയോകളും കോൺടാക്റ്റുകളും എല്ലാം കാണാനും സാധിക്കും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇത് നിങ്ങൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇത് നിങ്ങൾ ബാക്കപ്പിലാണോ എങ്കിൽ ഇത് ഓഫ് ചെയ്യുക എന്നുള്ളതാണ്. നിർബന്ധമായിട്ടും ഇത് ഓഫ് ചെയ്യണം. കാരണം നിങ്ങൾക്ക് വേണ്ട ഫോട്ടോകളോ വീഡിയോകളോ ആണ് എങ്കിൽ, കണ്ടില്ലേ, ഇപ്പം ഞാനിവിടെ ഓഫ് ചെയ്തപ്പോൾ ഇവിടെ ഓഫ് ആയതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതുപോലെ നമ്മൾ ഓഫ് ചെയ്താൽ മതി, ഇവിടെ നിങ്ങൾക്ക് കാണാം, കണ്ടില്ലേ, ഓഫ് ആയിട്ടുള്ളത്. അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത് നിയർ ബൈ ഷെയർ എന്നുള്ള ഓപ്ഷനാണ്. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇത് നമുക്ക് ഫോട്ടോകളും വീഡിയോകളൊക്കെ മറ്റൊരു ഫോണിലൊക്കെ ഷെയർ ചെയ്യുമ്പോൾ ഓൺ ആക്കേണ്ടതാണ്. അത് ആവശ്യമില്ലാതെ ഓൺ ആണെങ്കിൽ ഓഫ് ആക്കുക. അടുത്തതായിട്ട് ഫൈൻഡ് മൈ ഡിവൈസ് എന്നുള്ള ഭാഗം, ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഫൈൻഡ് മൈ ഡിവൈസ് എന്നുള്ളത് നിർബന്ധമായിട്ടും ഓൺ ചെയ്യണം. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എങ്കിലും ഞാൻ പറയുകയാണ്, ഫൈൻഡ് മൈ ഡിവൈസ് ആപ്പ് വേണമെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യാം. അതോടൊപ്പം ഫൈൻഡ് മൈ ഡിവൈസ് വെബ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെബ് കിട്ടും. നിങ്ങളെ ഇമെയിൽ ID കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫൈൻഡ് മൈ ഡിവൈസ് എന്നുള്ള രീതിയിൽ നമുക്ക് തിരിച്ചു കിട്ടും. നമുക്ക് മറ്റൊരു ഡിവൈസിലോ കമ്പ്യൂട്ടറിലോ നമ്മുടെ ആ ഒരു ഇമെയിൽ ID അടിച്ചു കഴിഞ്ഞാൽ ഫോൺ എവിടെയാണ്, എന്തൊക്കെയാണെന്നുള്ള മുഴുവൻ കാര്യങ്ങളും അറിയാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ വീഡിയോകൾ ഒരുപാട് പ്രാവശ്യം ചെയ്തതാണ്, മുമ്പ് ഒരുപാട് കൂട്ടുകാർക്ക് ഇതിനെക്കുറിച്ച് അറിയുകയും ചെയ്യാം, അപ്പോൾ ഞാൻ വിശദീകരിക്കുന്നില്ല. അപ്പോൾ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഗൂഗിൾ വാലറ്റ് ഉണ്ട്, അതിലേക്ക് നമ്മൾ പോകേണ്ട ആവശ്യമില്ല. ഇവിടെ പാസ്വേഡ് മാനേജർ എന്നുള്ള ഓപ്ഷൻ കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോഫില്ലുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ കാര്യങ്ങളും കാണാൻ സാധിക്കും. ഇവിടെ പേഴ്സണൽ ഇൻഫോ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജിമെയിലുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കാണാം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പാസ്വേഡുകൾ, ഞാൻ മുമ്പ് ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, പാസ്വേഡുകൾ നമ്മുടെ ഫോണിൽ ഓൾറെഡി സേവ് ആണെങ്കിൽ അത് നമുക്ക് ഈ ഒരു ഓപ്ഷനിൽ വന്നാൽ കാണാൻ സാധിക്കും. അപ്പോൾ ഇതാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. ഇപ്പം നമുക്ക് ആവശ്യമുള്ള ഫോട്ടോകളും വീഡിയോകളൊക്കെ നമ്മൾ ഗൂഗിൾ ഡ്രൈവിലേക്ക് ആക്കണമെങ്കിൽ ഇതുപോലെ ക്ലിക്ക് ചെയ്തുകൊണ്ട്, ഏതാണോ വീഡിയോയിലേക്ക് അത് ഷെയർ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് ഗൂഗിൾ ഫോട്ടോസ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ നമുക്ക് ആവശ്യമുള്ളവ ഇതുപോലെ നമുക്ക് ഗൂഗിൾ ഫോട്ടോസിലേക്ക് ഷെയർ ചെയ്ത് വെക്കാൻ അല്ലെങ്കിൽ സൂക്ഷിച്ച് വെക്കാനായിട്ട് സാധിക്കും. ഓട്ടോമാറ്റിക് ബാക്കപ്പ് കൊടുക്കാതിരിക്കലാണ് നല്ലത്. അപ്പോൾ ഈ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ വിശദീകരിച്ചത്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ, ബൈ.